ഹായ് കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ റിജോ ജയരാജു. ഉമൽ ഹസൻ കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിലെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചില ഇ എൻ ടി പ്രോബ്ലംസിനെ കുറിച്ചാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇ എൻ ടി എന്ന് പറയുന്ന ഇയർ നോസ് ത്രോട്ട് മൂന്നും ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് ഏരിയാസും കണക്റ്റഡ് ആണ്. നമ്മുടെ ഇയർ, ഇയറിൽ നിന്ന് നോസ്, നോസിൽ നിന്ന് ത്രോട്ട്, ഇത് മൂന്നും കണക്റ്റഡ് ആണ്. അപ്പോൾ ഇയറും നോസും കണക്ട് ചെയ്യുന്ന ഒരു ചെറിയ ട്യൂബുണ്ട്, യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ചെറിയ ട്യൂബ് വഴിയാണ് ഇയറിൻ്റെ മധ്യഭാഗം, അതായത് മിഡിൽ ഇയർ നോസുമായിട്ട് കണക്റ്റഡ് ആണ്. ആ നോസ് അതേപോലെ തന്നെ നോസിൻ്റെ പിന്നിലെ ഭാഗം, നേസോഫാരിങ്സ് എന്ന് പറയുന്ന ഭാഗം, തൊണ്ടയുമായിട്ടും കണക്റ്റഡ് ആണ്. കഴിഞ്ഞ ഒരു വർഷമായി, കഴിഞ്ഞ സ്കൂൾ ഓപ്പണിംഗ് ടൈം മുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കോമൺ പ്രശ്നമാണ് കുട്ടികളിലുള്ള ഇയർ ഇൻഫെക്ഷൻസ് ഒന്ന്. രണ്ട്, കുട്ടികളിലുള്ള ചില നോസ് ബ്ലോക്ക്, അതായത് മൂക്കിൻ്റെ പിന്നിലുള്ള അഡിനോയിഡ് എന്ന് പറയുന്നൊരു ഗ്രന്ഥിയുണ്ട്, അതിൻ്റെ എൻലാർജ്മെൻറ്റ് കാരണമുള്ള മൂക്കടപ്പ് അല്ലെങ്കിൽ നോസ് ബ്ലോക്ക് വളരെ അധികം കണ്ടുവരുന്നതായിട്ടുള്ളൊരു പ്രവണതയാണ് കാണുന്നത്. എസ്പെഷ്യലി നമ്മുടെ മിഡിൽ ഈസ്റ്റ് ക്ലൈമറ്റിൽ വളരെയധികം കണ്ടുവരുന്നതായിട്ടുള്ള പ്രവണതയാണ് കാണപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കുട്ടികൾ ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിന് ശേഷം സ്കൂൾ ഓപ്പണിംഗ് വന്നപ്പോൾ കുട്ടികളിൽ വളരെയധികം ഇൻഫെക്ഷൻസും അലർജിയും ഇൻക്രീസ് ആയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. അപ്പോൾ എങ്ങനെ നമുക്കിത്, ഈ പ്രോബ്ലം, അഡിനോയിഡ് എന്ന് പറയുന്ന പ്രോബ്ലം എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് പ്രൈമർലി ഒരു ഇ എൻ ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എക്സ്റേ അല്ലെങ്കിൽ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ ചില ടെസ്റ്റുകളിൽ കൂടി നമുക്ക് ഡയഗ്നോസ് ചെയ്യാം. അതേപോലെ തന്നെ പേരൻസ് എങ്ങനെ ഇത് ഡയഗ്നോസ് ചെയ്യും, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂക്കടപ്പ്, കുട്ടികളിൽ കൂർക്കം വലി, ഉറങ്ങുന്ന സമയത്ത് വായ തുറക്കുക എന്നുള്ള ചില ചെറിയ ലക്ഷണങ്ങളാണ് കാണപ്പെടുന്നത്. എക്സ്ട്രീം കേസസ് വന്നു കഴിഞ്ഞാൽ ഈ മൂക്ക്, ചെവി തമ്മിലുള്ള ട്യൂബ് ബ്ലോക്കായിട്ട് ചെവിയിൽ നീർക്കെട്ട്, അതായത് ഇൻഫെക്ഷൻ അല്ലാതെ തന്നെ സീറസ് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന നീർക്കെട്ട് കണ്ടുവരുന്നതായിട്ട് കാണപ്പെടുന്നു. സോ ഇത്, ഈ അഡിനോയിഡ് എന്ന് പറയുന്ന പ്രോബ്ലം നമ്മൾ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം അതിന് രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആൻറ്റി അലർജി ട്രീറ്റ്മെൻറ്റാണ് പ്രൈമർലി ഉദ്ദേശിക്കുന്നത്. അലർജി മെഡിസിൻസ്, അതേപോലെ തന്നെ അലർജിയുടെ നേസൽ സ്പ്രേ എന്നിവയാണ് ഇത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ വരുന്നത്. എന്നാൽ മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ഒരു 3 മാസം കൊടുത്തു കഴിയുമ്പോഴും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആണ് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതായത് എൻഡോസ്കോപ്പിക്കലി നമ്മൾ മൂക്കിൻ്റെ പിന്നിലെ ഈ ദശ, അഡിനോയിഡ് എന്ന് പറയുന്ന ദശ റിമൂവ് ചെയ്യുന്നു. വളരെ അധികം കുട്ടികളിൽ ഇതിനോടൊപ്പം തന്നെ, അഡിനോടൊപ്പം തന്നെ, ഈ ടോൺസിൽ എന്ന് പറയുന്ന ഗ്രന്ഥി, അതായത് തൊണ്ടയിലുള്ള ഒരു ലിംഫോയിഡ് ഗ്രന്ഥിയാണ് ടോൺസിൽ എന്ന് പറയുന്ന ഗ്രന്ഥിയും എൻലാർജ്ഡായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ സർജറീസിൽ നമ്മൾ ഈ അഡിനോയിഡിൻ്റെ റിമൂവലും ടോൺസിലിൻ്റെ റിമൂവലും ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ ചെവിനുള്ളിൽ നീർക്കെട്ട് ഫ്ലൂയിഡ് കളക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടുവരുവാണെങ്കിൽ, ആ ഫ്ലൂയിഡ് നമ്മൾ റിമൂവ് ചെയ്യുകയും ചെവിയിലൊരു ട്യൂബ് ഇടുന്ന ഒരു ചെറിയൊരു സർജറിയും കൂടെ അതിനൊപ്പം പല കുട്ടികളിലും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കുട്ടികളുടെ ഈ പ്രോബ്ലം പേരൻസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് തന്നെയാണ് ഇതിന് ഏർലി ട്രീറ്റ്മെൻറ്റ്, ഏർലി ഡിറ്റക്ഷന് ഏറ്റവും നല്ലൊരു പ്രതിവിധി. ബിക്കോസ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുട്ടികളിൽ ഉണ്ടാവും സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ, അപ്പർ ടീത്ത്, അതായത് മുമ്പിലുള്ള പല്ലുകൾ പൊന്തി വരികയും ഫേസിൻ്റെ ഷേപ്പ് മാറുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ കുട്ടികൾ സ്ലീപ്പ് അപ്നിയ, ഉറക്കത്തിൽ ബ്രീതിങ് ഡിഫിക്കൽട്ടി കാരണം ഓക്സിജൻ ലെവൽസ് കുറവാകുകയും കുട്ടികളിലെ പഠന വൈകല്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ കുട്ടികളിലുള്ള കേൾവിക്കുറവ്, ചെവിയിലെ ഫ്ലൂയിഡ് കളക്ഷൻ കാരണമുള്ള കേൾവിക്കുറവും ഒരു വേറൊരു ഇമ്പോർട്ടൻ്റ് ലക്ഷണങ്ങളാണ്. അപ്പോൾ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ ബൈ പേരൻറ്റ്സ് തന്നെയാണ് ഈ പ്രോബ്ലത്തിൻ്റെ ഒരു കീ സൊല്യൂഷൻ. താങ്ക് യു.